ഫിലിം പാർട്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. 2020 കഴിഞ്ഞു, 2021 തുടങ്ങിയിരിക്കുകയാണ്. 2020 മലയാള സിനിമയിൽ കുറച്ച് സിനിമകൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളെങ്കിൽ പോലും ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു വർഷം കൂടിയായിരുന്നു 2020. 2021-ൽ അതിനേക്കാൾ മികച്ച സിനിമകൾ വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ 2020-ൽ ഇറങ്ങിയ സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ 5 സിനിമകളെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് 2020-ൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള 5 സിനിമകൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സിനിമകൾ ഏതൊക്കെയാണ് നോക്കാം. ഇതിലെ 5-ാമത്തെ സിനിമ 5-ാം പാതിര. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ചാക്കോച്ചൻ പ്രധാന കഥാപാത്രമായിട്ട് വന്ന ഒരു സൈക്കോ ത്രില്ലർ സിനിമയാണ് 5-ാം പാതിര. മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സൈക്കോ ത്രില്ലർ സിനിമയായിട്ടാണ് എനിക്ക് ഈ സിനിമ അനുഭവപ്പെട്ടത്. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. മിഥുൻ മാനുവൽ തോമസിൻ്റെ അതുവരെ ഇറങ്ങിയ സിനിമകളിൽ നിന്ന് മറ്റൊരു പാറ്റേണിൽ സിനിമ ഒരുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. 4-ാമത്തെ സിനിമ കപ്പേള. മുസ്തഫ സംവിധാനം ചെയ്ത് റോഷൻ മാത്യു, ശ്രീനാഥ് ബാസി, അന്നാബൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിൽ വന്ന ചിത്രം. പ്ലോട്ട് കൊണ്ടും അതിൻ്റെ അവതരണം കൊണ്ടും മികച്ച ഒരു സിനിമ തന്നെ. ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ അത് വളരെ നല്ല രീതിയിൽ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും ശ്രീനാഥ് ബാസിയും റോഷൻ മാത്യുവും അന്നാബനും എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുമുണ്ട്. ഈ വർഷത്തെ മികച്ചൊരു സിനിമ കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കുക. ഇതിലെ 3-ാമത്തെ സിനിമ ട്രാൻസ്. അൻവർ ഷെയ്ദ് സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ, ഗൗതം മേനോൻ, നസ്രിയ തുടങ്ങി ഒരു വലിയ കാസ്റ്റ് തന്നെയുള്ള സിനിമയാണ്. ഫഹദ് ഫാസിലിൻ്റെ 2020-ൽ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന സിനിമ കൂടിയായിരുന്നു. എന്നാൽ സിനിമയ്ക്ക് 2 അഭിപ്രായമാണ് വരുന്നതെങ്കിൽ പോലും ഒരു മസ്റ്റ് വാച്ച് സിനിമ തന്നെയാണ് ട്രാൻസ്. ഫഹദ് ഫാസിലിൻ്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് മാത്രം സിനിമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാം. ഇതിലെ 2-ാമത്തെ സിനിമ സീ യു സൂൺ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ, റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിൽ വന്ന സിനിമ. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെയും കാണാത്തൊരു അവതരണവും ഒരു വീഡിയോ കോളിലൂടെ മാത്രം ഒരു സിനിമ ഉണ്ടാക്കാമെന്നും അത് വിജയിപ്പിക്കാമെന്നും കാണിച്ചു തന്ന സിനിമ. ഈ വർഷത്തെ ഒരു മികച്ച സിനിമ തന്നെയാണ് കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കുക. ഈ ലിസ്റ്റിലെ 1-ാമത്തെ സിനിമ അയ്യപ്പൻ ഘോഷിയും. സച്ചി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ്, ബിജു മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രത്തിൽ വന്ന സിനിമ. സച്ചി അവസാനമായിട്ട് സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് അയ്യപ്പനും ഘോഷിയും. മികച്ച സംവിധാനവും മികച്ച അഭിനയവും കൊണ്ടും 2020-ലെ മികച്ച സിനിമ. ബോക്സ് ഓഫീസിലും വലിയ വിജയമായിരുന്നു. അപ്പോൾ ഈ 5 സിനിമകളെയാണ് എനിക്ക് 2020-ൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ സിനിമകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള 5 സിനിമകളും താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.